ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും പുതിയ ദേവയുടെ ഒരു കിടുക്കാച്ചി ഫൈറ്റിംഗ് വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ പേപ്പാറ ഗൗതമൻ. ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദവർമ്മയും സുശീലാമ്മയും സംസാരിക്കുകയാണ്. എടോ സുശീലേ, എനിക്കറിയാം തൻ്റെ വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന്. കാരണം മുമ്പൊക്കെ ഇയാള് എന്തിനാണ് ഇങ്ങനെ മകനെ മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്ന് അകന്നു പോകുമ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കും ഇപ്പം മനസ്സിലായി. സുശീലേ, താൻ വിഷമിക്കാതെ, മക്കൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സുശീലാമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. ഇത് കണ്ടതും നമ്മുടെ തനുജ, ഹാ എൻ്റെ പൊന്നച്ഛാ, ഇനിയിപ്പോൾ അച്ഛനും തുടങ്ങിക്കോ. ഇത്രയും നേരം അമ്മയെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞങ്ങൾ. അതിനിടയിൽ അച്ഛനും കൂടെ ഇങ്ങനെ സെൻഡ് ചെയ്യാൻ പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ. അപ്പോൾ പേപ്പാറ ഗൗതമൻ താഴേക്കെത്തി. എന്താ ആനന്ദവർമ്മ സാറേ, ഇവിടെ ഒരു കൂടിയാലോചന. ആദ്യം ദേ മക്കൾ ഇറങ്ങിപ്പോയതിൻ്റെ വിഷമം തീർക്കുകയാണോ എന്നൊക്കെ. എടോ ഗൗതമ, ഞങ്ങൾ പല വിഷമവും തീർക്കും, അത് താൻ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത് കേട്ടതും പേപ്പാറ, എടോ ആനന്ദവർമ്മ സാറേ, എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആരെക്കുറിച്ച് ആലോചിച്ചാലും ഒരു രക്ഷയുമില്ല. അവര് ചിലപ്പോൾ തെരുവിലൊക്കെ അലഞ്ഞു നടക്കുമായിരിക്കും, എന്നിട്ട് അവരെക്കുറിച്ചുള്ള വാർത്ത എന്തെങ്കിലും നിങ്ങളെ തേടിയെത്തും, അപ്പം സന്തോഷിക്കാവുന്നെ എന്നൊക്കെ. ഇത് കേട്ടതും സുശീലാമ്മ അങ്ങോട്ട് ചെല്ലുക. ദേ നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ മകൻ അവനെക്കുറിച്ചുള്ള എന്ത് വാർത്ത കേൾക്കുമെന്നാണ് നിങ്ങൾ പറയുന്നേ എന്നും. ഇത് കേട്ടതും ഞാൻ എന്തിനാ സുശീല ചേച്ചി അത് പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നേ, എനിക്കത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ടല്ലോ. മകനെ ബിസിനസ് ചെയ്ത് തോറ്റിട്ടല്ല പോയിരിക്കുന്നേ, അത് ഇരട്ടിയാക്കാനുള്ള പണം ഉണ്ടാക്കി, എന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് എല്ലാം നശിപ്പിച്ചു പോയിരിക്കുക. മകൻ്റെ സ്വപ്നം എന്തായിരുന്നു? ഒരുപാട് ബിസിനസ് ചെയ്ത് AV Foods മുകളിലെത്തണമെന്ന്. AV Foods സ്വപ്നം കണ്ടതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടായത്. ദേ ഇനിയെങ്കിലും മകൻ തിരിച്ചു വന്നാൽ ഒന്ന് ഉപദേശിച്ചു കൊടുക്ക്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാലേ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നും. അപ്പോഴേക്ക് ആനന്ദവർമ്മയ്ക്ക് ദേഷ്യം വന്നു. എടോ പേപ്പാറ ഗൗതമ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ വീട്ടിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് താനാണ്. തന്നെ ഈ വീട്ടിൽ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റിയില്ല. തൻ്റെ ഈ വരവ് ഞാൻ തടഞ്ഞിരുന്നെങ്കിൽ എന്നെ എൻ്റെ കുടുംബം നന്നായിരുന്നേനെ. എൻ്റെ ഒരു മോനെ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. എൻ്റെ മക്കൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകില്ലായിരുന്നു. എല്ലാത്തിൻ്റെയും കാരണക്കാരൻ താൻ തന്നെയാ. ഇത് കേട്ടതും അനന്യ, അതെ മതി, നിങ്ങൾ എൻ്റെ അച്ഛനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അച്ഛൻ്റെ മെക്കിട്ട് കയറരുത് എന്നും അനന്യ പറയും. ഇത് കേട്ടോ സുശീലാമ്മ, മതി മോളെ നിർത്ത്, നിൻ്റെ അച്ഛൻ്റെ മെക്കിട്ട് ഞങ്ങൾ കയറുമ്പോൾ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ, അതുപോലെ തന്നെയല്ലേ ഇങ്ങേരുടെ മെക്കിട്ട് കയറുന്നത് നിൻ്റെ അച്ഛൻ, അത് പറയാൻ നിനക്കൊന്നുമില്ലേ? അത് ഞാനെന്തിന് പറയണം? എടോ ഗൗതമ, എനിക്കൊന്നേ തന്നോട് പറയാനുള്ളൂ, താനായിട്ട് ഈ കുടുംബം നശിപ്പിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും പേപ്പാറ, എൻ്റെ ആനന്ദവർമ്മ സാറേ, ഇതൊക്കെ ഇങ്ങനെ തന്നെ തുടരും. ആ അങ്ങനെ തന്നെ തുടരാനാണ് തീരുമാനമെങ്കിൽ പലപ്പോഴും ഞാൻ ചെയ്യാത്തതൊക്കെ തന്നെ ചെയ്യേണ്ടി വരും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ എൻ്റെ കുടുംബത്തിൽ കയറി താൻ കളിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിയെങ്കിലും താൻ എൻ്റെ കുടുംബത്തിൽ കയറി ഇങ്ങനെ നിരങ്ങാനാണ് തൻ്റെ ഉദ്ദേശമെങ്കിൽ ഈ ആനന്ദവർമ്മ ആരാണെന്ന് താൻ അറിയും എന്നും ആനന്ദവർമ്മ ഉച്ചത്തിൽ സംസാരിക്കുകയാണ്. ഇത് കേട്ടതും പേപ്പാറ ആനന്ദവർമ്മയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. പറയടോ, താൻ എന്ത് ചെയ്യും എന്നെ, താൻ എന്നെ എന്താ മൂക്കി കയറ്റോ എന്നും പറഞ്ഞ അയാടി. അപ്പോൾ രവി പിടിച്ചു മാറ്റുകയാണ്. മാറങ്ങോട്ട്, നീ മാറി നിൽക്കടാ, നീ ഇതിനിടയിൽ ചോദ്യങ്ങളുമായിട്ട് വരണ്ട. അപ്പോൾ സുശീലാമ്മ നിലവിളിക്കുകയാണ്, അയ്യോ വിട് വിട് എന്ന് പറഞ്ഞുകൊണ്ട്. ദേ ആനന്ദവർമ്മ സാറേ, ഈ പേപ്പാറ ഗൗതമൻ ഇപ്പോൾ കഴുത്തിനെ കുത്തിപ്പിടിച്ചോളൂ, നാളെ വെട്ടി നുറുക്കി ഇടാതിരിക്കാനുള്ള വഴികൾ കണ്ടെത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ വെറുതെ ചൊടിപ്പിച്ച ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയും എന്നും പറയുകയാണ്. ഇത് കേട്ടതും അനന്യ, അച്ഛാ വാ അച്ഛാ, വെറുതെ ഇവരോടൊക്കെ കളിക്കാൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ദേ വെറുതെ എന്തിനാ ഇവരോട് സംസാരിക്കുന്നേ, വാ അച്ഛാ അച്ഛൻ വാ എന്നും പറഞ്ഞ് പേപ്പാറയെ വിളിച്ചുകൊണ്ട് പോയിട്ട് അനന്യ ആനന്ദവർമ്മയെയും സുശീലാമ്മയെയും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്, ഒരു കളിയാക്കലോടുകൂടിയുള്ള നോട്ടം. ഇതേ സമയം നമ്മുടെ പേപ്പാറയും അനന്യയും പോയി കഴിഞ്ഞതും ആനന്ദവർമ്മ രവിയോട് പറയുക, രവി എന്താ വെച്ചാ ഇവിടെ നടന്നതൊന്നും മറ്റാരും അറിയണ്ട, പേപ്പാറ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് രവി പ്രത്യേകിച്ച് രവിയുടെ വായിൽ നിന്നും ദേവ അറിയാൻ പാടില്ല എന്നും. ഇത് കേട്ടത് ശരി അച്ഛാ, ഞാനായിട്ടൊന്നും വിളിച്ചു പറയുന്നില്ല, പക്ഷേ ഇത് കുറച്ച് കടുത്തു പോവുകയാണല്ലോ അച്ഛാ. ആ ഗൗതമൻ, അയാൾ നമ്മുടെ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ, ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ, അച്ഛനെല്ലാം ക്ഷമിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് അയാൾ നമ്മുടെ തലയിൽ കയറിയിരിക്കുന്നത്. എന്ത് ചെയ്യാനാ രവി, എല്ലാം അനുഭവിക്കണമെന്ന് എൻ്റെ തലയിലുണ്ടാവും, അപ്പോൾ അനുഭവിച്ചല്ലേ പറ്റൂ എന്നും പേപ്പർ ആനന്ദവർമ്മ പറയുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത്,
ഒരു പുതിയ ആളെയാണ്. രണ്ട് കാലുകൾ മാത്രം ആദ്യം കാണിക്കുന്നു, പിന്നെ നല്ല സ്റ്റൈലായിട്ട് നമ്മുടെ ദേവ റോട്ടിലൂടെ നടന്നു വരികയാണ്. അതേ പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ദേവ എത്തിയിരിക്കുന്നത്. പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്ന നമ്മുടെ പുതിയ ദേവ എത്തിക്കഴിഞ്ഞു. പേപ്പാറ ഗൗതമൻ റോട്ടിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അതെല്ലാം കഴിയട്ടെ എന്ന് കരുതി ദേവ കാത്തിരിക്കുകയാണ്. പേപ്പാറ ഗൗതമൻ ചിരിച്ചുകൊണ്ട് തന്നെ റോട്ടിൽ നിന്ന് സംസാരിച്ചു. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞതും അയാൾ കാറിലേക്ക് കയറി. ദേവ ബാക്കിൽ നിൽക്കുന്നത് പോലും കാണാതെ കാറിലേക്ക് കയറി ഡോർ അടയ്ക്കാൻ ശ്രമിച്ചതും ദേവ ഡോർ തുറന്നു പിടിച്ചു. പേപ്പാറ ഗൗതമൻ കാറിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ചോദിക്കുകയാണ് ഗൗതമൻ, എന്താടാ നിനക്ക് എന്താടാ റോട്ടിൽ കാര്യം എന്നു. ഇത് കേട്ടതും ദേവയ്ക്ക് ദേഷ്യം കയറി. എൻ്റെ അച്ഛനെ തല്ലിയിട്ട് താനങ്ങോട്ട് സമാധാനത്തോടെ പോകാമെന്ന് കരുതിയോടോ എന്ന് പറഞ്ഞ് അവിടെ ഇട്ട് നമ്മുടെ പേപ്പാറയെ തല്ലി ചതച്ച് ദേവ പേപ്പാറയും വിട്ടില്ല. ദേവയ്ക്കിട്ടും രണ്ടെണ്ണം കൊടുത്തു. പക്ഷേ ദേവ തളരുവോ? ഒരിക്കലും തളരില്ല. തൊട്ടിരിക്കുന്നത് തൻ്റെ അച്ഛനെയാണ്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തൻ്റെ അച്ഛനെ പേപ്പാറയൊന്ന് തൊട്ടാ ദേവ പേപ്പാറയെ ചുമ്മാ വിടുവോ? നടു റോട്ടിലിട്ട് ഓടിച്ചിട്ടും പിടിച്ചും എന്താ പറയുക മുട്ടം വടി കൊണ്ടും ഒക്കെ അടിയും തൊഴിയും ചവിട്ടും പിന്നെ കമ്പിവേലിയിലൂടെ മുഖങ്ങൾ ഒരച്ചും പേപ്പാറയെ കുത്തിപ്പിടിച്ചു. എന്നിട്ട് എൻ്റെ അച്ഛനെ തൊട്ടിട്ട് സമാധാനത്തോടെ പോകാമെന്ന് താൻ കരുതിയോടോ? താൻ ആരെയാ തൊട്ടതെന്ന് തനിക്കറിയോ? എൻ്റെ ശക്തിയെ, എൻ്റെ ശക്തിയാണ് താൻ തൊട്ടത്. തന്നെ ഞാൻ വെറുതെ വിടില്ല. ഇത്രയും നാളും എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഒന്ന് ഒതുങ്ങി മാറി അത് പരിഹരിക്കാൻ നടക്കുന്നവനായിരുന്നു ഞാൻ. എന്നാ എൻ്റെ അച്ഛനെ തൊട്ട തന്നോട് ഒരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റില്ല. നടക്കണോ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് പേപ്പറയെ നടു റോട്ടിലൂടെ വലിച്ചഴച്ചുകൊണ്ട് കാറിലേക്ക് കയറ്റി. എന്നിട്ട് നേരെ ആനന്ദവർമ്മയുടെ വീട്ടിലേക്ക് ചെന്ന് അവിടേക്ക് പേപ്പാറ ഗൗതമനെ തൂക്കിയിടുകയാണ്. അത് കണ്ടുകൊണ്ട് ആനന്ദവർമ്മയും രവിയും തനുജയും ഒക്കെ എഴുന്നേറ്റ് വന്നു. എഴുന്നേക്കടോ, പറയടോ എൻ്റെ അച്ഛനോട് മാപ്പ് എന്നും. ദേവ ഇത് കേട്ടതും ആനന്ദവർമ്മ, മോനെ ദേവ എന്താ ഈ കാണുന്നേ? പിന്നെ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ പറയുന്നേ? ഇത്രയും നാളും ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതൊക്കെ പരിഹരിച്ച് നടക്കുന്നവനായിരുന്നു ഞാൻ. എന്നാ ഇനി അങ്ങനെ ഒരു ദേവയെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ആ ദേവയൊക്കെ അങ്ങ് മരിച്ചുപോയെന്ന് കരുതിക്കോ. ഇനിയുള്ളത് പുതിയ ദേവയാണ്. ഈ വീട്ടിൽ ഇനി പേപ്പാറ ഭരിക്കണ്ട. മനസ്സിലായോടോ തനിക്ക്? എഴുന്നേക്കടോ. എഴുന്ന് എഴുന്നേറ്റ് എൻ്റെ അച്ഛനോട് മാപ്പ് പറയാൻ. ഇത് കേട്ടതും പേപ്പാറയ്ക്ക് താഴെ നിന്നും എഴുന്നേക്കാൻ പറ്റുന്നില്ല. അത്രയും അടിയും ചതവും എല്ലാം ശരീരത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ രവിയോട് ആനന്ദവർമ്മ ചോദിക്കുകയാണ്, എടോ രവി തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ദേവയോട് ഈ കാര്യം? അപ്പോൾ കൺമണി വരിക. അച്ഛാ രവിയേട്ടനല്ല, ഞാനാ പറഞ്ഞത്. ഇങ്ങനെയൊരു കാര്യം ഈ വീട്ടിൽ നടക്കുമ്പോൾ ദേവേട്ടൻ അറിയാൻ പാടില്ലെന്ന് അച്ഛൻ വിചാരിക്കുന്നത് ശരിയാണോ അച്ഛാ എന്നും കൺമണിയുടെ ചോദ്യം. മോളെ ഞാൻ വേണ്ട, അങ്ങനെ ഇപ്പോൾ പേപ്പാറ ഞങ്ങളുടെ അച്ഛനെ തൊട്ട് കളിക്കണ്ട എന്നും നമ്മുടെ കൺമണിയും പറയുകയാണ്. ഇത് കേട്ട് അനന്യ അങ്ങോട്ട് വരിക. എടാ എൻ്റെ അച്ഛനെ നീ എന്താടാ ചെയ്തത്? എന്തിനാടാ എൻ്റെ അച്ഛനെ തല്ലിയത്? മിണ്ടിപ്പോരുത് നിങ്ങൾ, മാറി നിന്നോളം ഒരുമയിലകലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതുപോലെ നിങ്ങളുടെ അച്ഛൻ എൻ്റെ അച്ഛനോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മിണ്ടിയായിരുന്നോ? ഇല്ലല്ലോ, അത് കേട്ട് കാഴ്ചക്കാരിയെ പോലെ നിന്നല്ലോ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, ഇനിയെങ്കിലും നിങ്ങളുടെ സംസാരം ഇവിടെ കേട്ടാ എൻ്റെ ഏട്ടത്തിയാണ് എന്നുള്ളത് ഞാൻ മറക്കും. പിന്നെ നിങ്ങൾക്ക് തരുന്ന പരിഗണന പേപ്പാറ ഗൗതമൻ്റെ മകൾ എന്നുള്ള ഒരു പരിഗണന മാത്രമായിരിക്കും. മാറി നിൽക്കാനാണ് പറഞ്ഞത് എന്നും അനന്യയെ ഭീഷണിപ്പെടുത്തി പേടി പ്പിച്ച് ദേവ മാറ്റി നിർത്തുകയാണ്. അനന്യ വായുമടച്ച് മാറി നിന്നു. ഇതേസമയം പേപ്പാറയോടോ, മാപ്പ് പറയണോ എൻ്റെ അച്ഛനോട് എന്നും. അപ്പോൾ പേപ്പാറ ഒന്നും മിണ്ടാതെ മാപ്പ് പറയണോ ഇല്ലെങ്കിൽ ഇനിയും വേണോ എന്നും ചോദിക്കുകയാണ്. ഇത് കേട്ടത് അയ്യോ വേണ്ടായേ, ഞാൻ മാപ്പ് പറഞ്ഞോളാം എന്നും പറഞ്ഞ് കൈകൂപ്പി പേപ്പാറ ആനന്ദവർമ്മയുടെ നേരെ തിരിഞ്ഞു. ആനന്ദവർമ്മ സാറേ മാപ്പ്, ഇനി ഞാൻ നിങ്ങളോട് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് പേപ്പാറ പൊട്ടിക്കരയുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഈ വീട്ടിൽ ഒരുപാട് കളി കളിച്ചു, എല്ലാം ഞാൻ ക്ഷമിച്ചു. പക്ഷേ എൻ്റെ അച്ഛനെയോ എൻ്റെ കുടുംബത്തിലെ വേറെ ആരെങ്കിലെയോ തൊട്ടാ പിന്നെ ഈ കൈ മാത്രമല്ല നിങ്ങളുടെ ശരീരത്ത് ജീവൻ പോലും ഉണ്ടാവില്ല. ഈ ദേവ ആരാണെന്ന് ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്നും ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ പേപ്പർ ഓ മനസ്സിലായേ എന്നും പറയുകയാണ്. അപ്പോൾ അനന്യയോട് വിളിച്ചോണ്ട് പോ നിങ്ങളുടെ അച്ഛനെ, വിളിച്ചോണ്ട് പോകാനാണ് പറഞ്ഞത് എന്നും പറയുകയാണ്. അപ്പോൾ അനന്യ അച്ഛനെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. ഇതേ സമയം രവി പറയാ, ദേവ നീ എടുത്ത തീരുമാനമാണോ നല്ലത്? അതേ രവിയേട്ടാ, അച്ഛൻ ഒരുപാട് തീരുമാനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, അച്ഛൻ്റെ ഈ തീരുമാനം എതിർത്ത് ഞാൻ ഇയാളെ തല്ലി. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. അയാൾ ഇനി ഈ കുടുംബം ഭരിക്കണ്ട, ഈ കുടുംബം ഭരിക്കാൻ ഞങ്ങൾ മതി. ദേ ഞങ്ങളെ ആണായിട്ടാ അച്ഛൻ വളർത്തിയത്. അച്ഛനെ സംരക്ഷിക്കാനുള്ള കഴിവും തൻ്റെടോ ഒക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ അച്ഛനെ ആരെങ്കിലും തൊട്ടാ അവൻ വിവരം അറിയും, അവൻ്റെ കൈ ഞാൻ വെട്ടും എന്നൊക്കെ പറഞ്ഞ് ദേവ ഇങ്ങനെ നല്ല കലിപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ സുശീലാമ്മ, മോനെ ദേവ പേപ്പാറ ഗൗതമനെയാണ് നീ നോവിച്ചിരിക്കുന്നത്, സൂക്ഷിക്കണം. പോമ്മേ, അയാളെ ഒന്നും പേടിക്കേണ്ട കാര്യം എനിക്കില്ല. അയാൾ അങ്ങനെ എന്തെങ്കിലും എന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് അയാളുടെ ജീവൻ ഞാൻ എടുത്തിരിക്കും. ജയിലിൽ പോയാലും എനിക്ക് പ്രശ്നമില്ല എന്നും പറഞ്ഞ് ദേവ ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് നിൽക്കുക. ആനന്ദവർമ്മ
ദേവയുടെ തോളത്തൊന്ന് തട്ടിയിട്ട് അവിടെ നിന്നും മുറിയിലേക്ക് പോവുകയാണ്. ആകെ ദേഷ്യത്തോടെയും സങ്കടത്തോടെയൊക്കെ തന്നെ ഇതേ സമയം രവി നമ്മുടെ ദേവയോട്, ദേവ നീ എടുത്ത തീരുമാനം നന്നായിടാ, ഞങ്ങൾ പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ മാറി നിൽക്കുകയായിരുന്നു. ഞാൻ തടുക്കാൻ നോക്കി, അപ്പോഴും അയാൾ എന്നെ എതിർത്തുകൊണ്ട് ഓരോന്ന് പറഞ്ഞു. ആ എന്തായാലും നീ തല്ലുമ്പോൾ അയാൾക്കൊന്നും എതിർക്കാൻ പറ്റിയില്ലല്ലോ, തല്ലി ചതച്ചു ഞാൻ. നടു റോട്ടിലിട്ട് അയാൾക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു ഞാൻ, എനിക്കൊരു ടെൻഷനുമില്ല എന്നും പറഞ്ഞ് ദേവ നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അവന്തികയാണ്. അവന്തിക ഫോണിൽ സംസാരിക്കുക. എന്താ ഓ, കാണാൻ പോലും പാടില്ലേ, അവിടെ നിൽക്കാനും പാടില്ലേ, ഇതെന്തൊരു വൈദ്യശാലയാ? ഓ, ഫോണിൽ കൂടെ സംസാരിക്കാൻ പാടില്ലേ, ഇത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഇല്ല ഇല്ല, അങ്ങനെ വന്ന് കാണാതെയൊന്നും എനിക്കിരിക്കാൻ പറ്റില്ല. ദേ മര്യാദക്ക് ഇവിടെ എണ്ണ ഒഴിഞ്ഞുകൊണ്ടിരുന്നാൽ പോരായിരുന്നോ? എന്തിനാ വൈദ്യശാലയിലൊക്കെ കേട്ടോ പോയത്? ആ ദേ അവന്തിക്ക് ഫോണിലൊന്നും സംസാരിക്കാൻ പാടില്ല, ശരിയെന്നാ എന്നും പറഞ്ഞ് ഭരത്ത് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും അവന്തിക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുക. അപ്പോൾ അമ്മച്ചി റീത്തയും കൂടെ അങ്ങോട്ട് വന്നു. എന്നെ താടി, എന്നെ താടി കൊച്ചേ ഇങ്ങനെ ദേഷ്യം പെട്ട് നിൽക്കുന്നത്? എൻ്റെ പൊന്നമ്മച്ചി, ഇതെന്തൊരു വൈദ്യശാലയാ? എന്താ, രോഗിയെ കാണാൻ പാടില്ല, രോഗിയുടെ കൂടെ നിൽക്കാൻ പാടില്ല, ഫോണിൽ സംസാരിക്കാൻ പാടില്ല, ഇതൊക്കെ വല്ലാത്ത കഷ്ടമാണ് അമ്മച്ചി എന്ന്. എടി കൊച്ചേ, നല്ലൊരു വൈദ്യനാണ്, അവിടെ പോയി അവൻ ചികിത്സിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ രോഗം ഭേദമാവട്ടെ. അവൻ ഇവിടെ കിടന്ന് രണ്ടു മൂന്ന് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടിയത് നമ്മളൊക്കെ കണ്ടതല്ലേ. പിന്നെ നീ എന്തിനാടി കൊച്ചേ എങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നേ? ഹോ, ആരായാലും എന്തായാലും നിങ്ങൾക്കൊക്കെ അറിയോ എൻ്റെ വിഷമം എന്താന്ന് എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യപ്പെട്ടകത്തേക്ക് പോവുക. അപ്പം അമ്മച്ചി ഒന്ന് ചിരിക്കുക. അതെന്തായാലും കുറച്ച് പാടാടി കൊച്ചേ, കാരണം നിൻ്റെ കല്യാണം അടുത്ത് വരിക, ആ സമയത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ അവൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ഭരത്ത് ഒരുമിച്ച് കൂടെ വേണമെന്ന്. എന്തായാലും സാരമില്ല, ആ അവൻ എത്രയും പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും കൂടെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗൗതമനെയാണ്. അടി കൊണ്ട് ബെഡിൽ കമഴ്ന്ന് കിടക്കുകയാണ് ഗൗതമൻ. അനന്യയാണെങ്കിൽ ചൂട് പിടിച്ച് കൊടുക്കുന്നുണ്ട്. ഓ എൻ്റെ പൊന്നെ, ഒരു അഞ്ചാറ് ചതവുണ്ടടി. അഞ്ചാറ് ചതവൊന്നും അല്ലല്ലോ അച്ഛാ, മേല് മുഴുവനും ഉണ്ടല്ലോ. എടി കൊച്ചേ, ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാ, ബാക്കിയുള്ളത് നീ ഊഹിക്കുമെന്ന് ഞാൻ കരുതി. എൻ്റെ അച്ഛാ, നാണോ ഇല്ലല്ലോ, അതാണ് പേപ്പാറ ഗൗതമൻ, ഇതാണ് പേപ്പാറ ഗൗതമൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പീറ ചെറുക്കൻ്റെ അടിയും മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എടി കൊച്ചേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അവനെ ഞാൻ അടിക്കാനും തടുക്കാനും ഒക്കെ നോക്കി, പക്ഷേ പറ്റിയില്ലടി, അത്രയ്ക്ക് ശക്തിയായിരുന്നില്ല അവന്. അവൻ്റെ അച്ഛനെ തല്ലേൻ്റെ ദേഷ്യം തീർത്തതാ, എന്തായാലും ഒരു ഒന്നൊന്നര അടിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പേപ്പാറ ഗൗതമൻ നിലവിളിക്കുകയാണ്. എൻ്റെ അച്ഛാ, ഇനിയെങ്കിലും ഈ ഗുണ്ടായസൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്, എല്ലാം കെട്ടിപ്പൊതിഞ്ഞ് അച്ഛൻ്റെ എല്ലാം അവസാനിപ്പിക്കാനുള്ള നേരമായി. ഇല്ലടി ഇല്ല, ഞാനൊന്നും അവസാനിപ്പിക്കില്ല, എൻ്റെ ഈ വേദനകളിലും ഞാൻ അവനോടുള്ള പ്രതികാരം മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട്. എന്നെ അടിച്ചടിക്ക്, തിരിച്ചടി കൊടുക്കാൻ ഞാൻ റെഡി ആയടി, കൊടുത്തിരിക്കും ഞാൻ, അവനെ ഇല്ലാതാക്കിയിരിക്കും ഞാൻ എന്നൊക്കെ പേപ്പാറ ഗൗതമൻ പറയുകയാണ്. ഇത് കേട്ടതും അനന്യ ആ വെള്ളത്തിൽ ഒന്നുകൂടെ അങ്ങോട്ട് തുണി മുക്കി, എന്നിട്ട് പിഴിയാതെ ആ അടി കൊണ്ട ഭാഗത്തിട്ട് ഒരൊറ്റ അമർത്ത്. എന്താടി മോളെ ഇത്, നീ എന്നെ വേദനിപ്പിക്കുകയാണോ? പിന്നെ അച്ഛൻ്റെ ഈ വെല്ലുവിളികൾ കേൾക്കുമ്പോൾ ചൂടുവെള്ളം കൊണ്ട് മുഖത്തേക്ക് ഒഴിക്കാൻ എനിക്ക് തോന്നേ. ഇനിയെങ്കിലും ഒന്ന് അടങ്ങ്, ദേ വെല്ലുവിളിച്ചിരിക്കുന്നത് ദേവയാ, അവൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാ അവൻ അച്ഛനെ വെറുതെ വിടുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഇല്ലടി മോളെ ഇല്ല, എന്തായാലും ഇനി അവനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവൻ അങ്ങനെ ഇപ്പോൾ എന്നെ തല്ലിയിട്ട് സൂയിക്കേണ്ട, അവനുള്ള പണി ഞാൻ പിന്നാലെ കൊടുത്തോളാം. ആദ്യം ഇവിടെ നിന്ന് എഴുന്നേക്കച്ച, എന്നിട്ട് വെല്ലുവിളിയും മനസ്സിൽ പ്രതികാരവും കൊണ്ട് നടക്ക് എന്നും പറഞ്ഞ് അനന്യ പോയി. അപ്പോൾ പേപ്പാറ കരഞ്ഞുകൊണ്ട്, എൻ്റെ ദൈവമേ, ഇതിനേക്കാളും നല്ലത് വേറെ ഏതെങ്കിലും ആശ്രമത്തിലോ വൈദ്യശാലയിലോ പോയി കിടക്കുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയെയും അവന്തികയെയും അമ്മച്ചിയെയും പിന്നെ റീത്തയുടെ കൂടെയുള്ള അമ്മച്ചിയെയും ഒക്കെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ആ എടാ ദേവ, നീ അറിഞ്ഞോ, ഇന്ന് അവന്തിക ആ വൈദ്യശാലയിൽ കിടക്കുന്നവനെ വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. എന്തിന്, എന്തിനാടി എന്നും ദേവയുടെ ചോദ്യം. ഇത് കേട്ടത് അമ്മച്ചി, എടാ ചെറുക്ക, അവനെ കാണാണ്ട് ഇവൾക്ക് ഉറക്കം വരുന്നില്ല എന്ന്. ആണോടി, സാരമില്ല, എന്നാലേ ഞാൻ ഭരത്തിനെ കാണാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഓർഡർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചു തരാം. ആ ഏട്ടാ, ഒരു ദിവസം രണ്ട് നേരമെങ്കിലും കാണാൻ പറ്റിയ അത്രയ്ക്ക് സമാധാനം ഉണ്ടായിരുന്നു. ആണോടി, എന്നാൽ പിന്നെ അങ്ങനെ ആക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റീത്ത അങ്ങോട്ട് വരികയാണ്. ആ പിന്നെ എല്ലാവർക്കും ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ആഹാ, എന്താ ചേച്ചി ഗുഡ് ന്യൂസ്? ആ എന്തായാലും ഞാനത് പറയുമ്പോൾ ആരും ഞെട്ടരുത്. ഏയ്, ഞെട്ടുമൊന്നുമില്ല, പറ, എന്താ എന്താ ചേച്ചി എന്നും എല്ലാവരും ആകാംക്ഷയോടെ ചോദിക്കുകയാണ്. അതെ, നിങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്നോട് പോലീസ് യൂണിഫോമത്തിലേക്ക് തിരിച്ചു കയറാൻ? അതെ, പറഞ്ഞു. എന്നാ, എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി, ഡേറ്റ് ഡേറ്റും തന്നു എന്നും. ഏഹ്, ഡേറ്റോ അപ്പോയിൻമെൻറ്റോ എന്തൊക്കെയാണ് ചേച്ചി പറയുന്നേ? സോറിടാ, എനിക്ക് ജോലിയിൽ ജോയിൻ ചെയ്യാനുള്ള ഡേറ്റ് തന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ആണോ, എന്നാ ഡേറ്റ്? എന്ന് എൻ്റെ കല്യാണ ദിവസം എന്നും റീത്ത. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടി. റീത്തയുടെ അമ്മ, അയ്യോ വേണ്ട വേണ്ട, നീ ഇനി ആ പേരും പറഞ്ഞ് ഈ കല്യാണം മുടക്കാനുള്ള പരിപാടിയാ, വേണ്ട അമ്മച്ചി, ഇവള് പോലീസ് ഇതിലേക്ക് തിരിച്ചു കയറണ്ട എന്നും നമ്മുടെ എന്താ പറയുക റീത്തയുടെ അമ്മ പറയാണ്. ഇത് കേട്ടതും റീത്തയ്ക്ക് ദേഷ്യം വന്നു. ഷേ, ഇത് എന്തൊരു പരിപാടിയാ. അപ്പോൾ അവന്തിക, വേണ്ട, ഈ ജോലിയിൽ കയറണമെന്ന് തീരുമാനിച്ചത് ഡെൻസൻ ചേട്ടൻ്റെ വീട്ടുകാരും നമ്മളും കൂടെ ചേർന്നല്ലേ,
അപ്പൊ റീതേജ് കയറട്ടെ, കല്യാണം കഴിഞ്ഞ് ഡെൻസൻ ചേട്ടനെയും കൊണ്ട് എന്തായാലും റീതേജ് പോയി സൈൻ ചെയ്തോട്ടെ എന്നും അവന്തിക പറഞ്ഞു കേട്ട് നമ്മുടെ റീത. അതെ, ഞാൻ പോകുന്നത് DIG ഓഫീസിലേക്ക് കല്യാണം കാണാനല്ല, കാണിക്കാനല്ല, മനസ്സിലായോടി, ജോലിയിൽ ജോയിൻ ചെയ്യാനാ എന്നും. ഇത് കേട്ടത് എൻ്റെ പൊന്നെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, കല്യാണം കഴിഞ്ഞതും ചേച്ചി പോയി സൈൻ ചെയ്തോട്ട് വന്നോട്ടെ, അതാരും തടുക്കണ്ട എന്നും പറയുകയാണ്. ഇത് കേട്ടതും റീത പോലീസിലേക്ക് ജോയിൻ ചെയ്യുന്നത് ഇഷ്ടമല്ലാതെ അമ്മയും അമ്മച്ചിയും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു കിടിലൻ എപ്പിസോഡിനായി കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. താങ്ക് യു.